എം സിയിൽ അപ്ലൈ ചെയ്യാനായിട്ട് പ്രൈമർ ചെയ്തേക്കുന്നതിൻ്റെ എൻഡ് ഭാഗം ഞാൻ സാൻഡ് പേപ്പർ ഇട്ട് സാൻഡ് ചെയ്ത് എടുത്തിട്ടുണ്ട് ഗ്രിപ്പിന് വേണ്ടി. അതുപോലെ തന്നെ മറുവശത്തും ഗ്രിപ്പിന് വേണ്ടി എം സിയിൽ അപ്ലൈ ചെയ്യാനായിട്ട് സാൻഡ് പേപ്പർ ഇട്ടുന്ന പ്രൈമറിൻ്റെ ഭാഗം സാൻഡ് എടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ എപ്പോക്സി പുട്ടി. ഹാർഡ്വെയർ ഷോപ്പിൽ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഞാനിതിൻ്റെ ഒരു 2 ട്യൂബാണ് എടുത്തേക്കുന്നത്. അപ്പം ആദ്യം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു സ്ഥലത്ത് ഒട്ടിച്ച് രണ്ടാമത്തത് എടുക്കുക. ഇതുപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഒട്ടിക്കാം. നല്ലതുപോലെ അത് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. എല്ലാ ഭാഗത്തും ഒരു ഗ്യാപ്പ് ഇല്ലാത്ത രീതിയിൽ തന്നെ ഒട്ടിച്ചെടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. എത്രത്തോളം സക്സസ് ആയെന്ന് അറിയത്തില്ല, എന്നാലും എന്നെക്കൊണ്ട് പറ്റുന്ന ബെസ്റ്റ് ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. ഓക്കെ, ഉള്ളിലോട്ടൊക്കെ നല്ലപോലെ എം സിയിൽ കയറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ അടുത്ത വശത്തും നല്ലതുപോലെ തന്നെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഉള്ളിലോട്ടൊക്കെ വെള്ളവും അടിച്ച് കയറാത്ത രീതിയിൽ തന്നെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഗ്ലാസ് ഫൈബർ ഷീറ്റിൻ്റെ അതിലോട്ട് പോവാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ആ റെസ്റ്റ് ഹോള് ട്രീറ്റ്മെൻറ്റ് ചെയ്തെടുത്ത ഭാഗം ലെവലാക്കി എടുക്കാനായിട്ട് യൂസ് ചെയ്യുന്നത്. ഇതിൽ ഫൈബർ ഗ്ലാസ് ഉണ്ട്. ഫൈബർ ഗ്ലാസ് ഇത് വരുന്നത് 300 GSM ആണെന്നാണ് എൻ്റെ ഓർമ്മ. ഓക്കെ, 300 GSM ആണ്. അതുപോലെ തന്നെ ഇത് സ്റ്റിക്ക് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള റെസിൻ, കൊബാൾട്ട്, കാത്തലിക്റ്റ്. ഓക്കെ, ഇത്രയും 3 സാധനമാണ് അവർ തന്നത്. എനിക്കിതിനെപ്പറ്റി ഒരു ധാരണയില്ല. ഞാനും യൂട്യൂബിൽ നിന്ന് കണ്ട് പഠിച്ച ഒരു ഐഡിയ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇതിൻ്റെ മിക്സിങ് റേഷ്യോ പോലും എനിക്ക് അറിയത്തില്ല. എന്നാലും ഞാൻ ചെയ്യുന്ന രീതിയിൽ ഞാൻ എന്തായാലും ഇതിൽ പറഞ്ഞു തരാം. ആദ്യം നമുക്ക് റെസിനും കൊബാൾട്ടും കൂടി മിക്സ് ചെയ്ത് വെക്കണം. അതിനുശേഷം മാത്രമേ കാത്തലിറ്റിക്, അങ്ങനെയാണെന്ന് തോന്നുന്നതിൻ്റെ പേര്, അല്ലെങ്കിൽ നമുക്ക് ഹാർഡനർ എന്ന് പറയാം. ഇപ്പം എനിക്ക് പറയാനുള്ളപ്പം ഹാർഡനർ എന്നാണ്. ആദ്യം അത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് മാക്സിമം നല്ലപോലെ ഡൈല്യൂട്ട് വെച്ചതിന് ശേഷം നമ്മൾ ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ നമുക്ക് ഈ മൈക്രോ ഫൈബർ കറക്റ്റ് അളവിന് കട്ട് ചെയ്ത് വെച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ വർക്ക് ഇത് കൊണ്ട് ഒട്ടിക്കുന്ന സമയത്ത് മാത്രമേ ഇതൊരു 4-5 ഡ്രോപ്പ് ഒഴിക്കുക. കാരണം ഇത് ഹാർഡനർ ആയതുകൊണ്ട് ഡ്രോപ്പ് ആദ്യമായിട്ട് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ കാത്തലിക് അല്ലെങ്കിൽ ഹാർഡനറിൻ്റെ ഡ്രോപ്പ് അല്പം കുറച്ച് യൂസ് ചെയ്യുക. കാരണം റേഷ്യോ ഒന്നും അറിയത്തില്ല. ഗൂഗിൾ തപ്പിയാൽ കിട്ടും, പക്ഷെ നമ്മൾ അതിൽ വരുന്ന കൂടുതലും 1 ലിറ്ററിന് ആ ഒരു കണക്കിലൊക്കെ ആയിരിക്കും വരുന്നത്. അപ്പോൾ നമുക്കത് കണക്കിൽ ഇച്ചിരി ബാക്കിലോട്ട് ആയതുകൊണ്ട് നമുക്കൊരു മനക്കണക്ക് വെച്ച് ചെയ്യാന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഒരു ബ്രഷ് എടുത്തിട്ടുണ്ട്, കാരണം ഇത് അപ്ലൈ ചെയ്ത് പോകാനായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് പോകാൻ ബ്രഷ്. പിന്നെ ഒരു കത്രി എടുത്തിട്ടുണ്ട് കട്ടിയെടുക്കാനായിട്ട്. ഇത് കൈ കൊണ്ട് പിടിച്ചാലും വരും, പക്ഷേ ഞാൻ കൈ കൊണ്ട് പിടിക്കുന്നില്ല, മാന്യമായിട്ട് കട്ട് ചെയ്യാൻ എടുക്കാം. പിന്നെ ഇത് ഡൈല്യൂട്ട് ചെയ്യാനായിട്ട് കേക്ക് കട്ടിങ് നൈഫ് എടുത്തിട്ടുണ്ട്. ആദ്യം നമ്മൾ റെസിനും കൊബാൾട്ടും കൂടെ ഒരു വേണ്ട അളവിൽ എടുക്കും. ഓക്കെ, അതിനുശേഷം അതിൽ നിന്ന് ഈ ഒരു പാത്രത്തിലോട്ട് കുറച്ച് മാറ്റിന് ശേഷം മാത്രമേ ഹാർഡനർ അല്ലെങ്കിൽ കാത്തലിറ്റിക്ക് ഇതിലോട്ട് മിക്സ് ചെയ്യത്തുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് ഈ സാധനം മിക്സ് ചെയ്ത് കുറച്ച് കഴിയുമ്പോഴത്തേക്കും അപ്പം തന്നെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരുന്ന ഗ്ലൂ അല്ലെങ്കിൽ അത് ഹാർഡായി പോകും. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ രണ്ടാമത് വേറൊരു പാത്രത്തിലോട്ട് റെസിനും കൊബാൾട്ടും കൂടെ ഒഴിച്ചതിന് ശേഷം വർക്ക് ചെയ്യുന്ന സമയത്ത് മാത്രം ഇത് ആഡ് ചെയ്യുന്നത്. അപ്പം ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്യുന്ന സാധനം കുറച്ച് നേരം ഇരുന്നോളും, വേറെ പ്രശ്നമില്ല, ഹാർഡാകത്തൊന്നുമില്ല. ഈ ഹാർഡനർ യൂസ് ചെയ്യുന്നത് മാത്രമേ ഹാർഡായി പോകത്തുള്ളൂ. കാരണം ഹാർഡനർ യൂസ് ചെയ്യുന്നത് ഗ്ലൂ പെട്ടെന്ന് ഹാർഡായി വരാനായിട്ടാണ്. അപ്പോൾ നമുക്ക് ഇനി ഇത് ഗ്ലാസ് ഫൈബർ, ഇതാണ് കേട്ടോ ഗ്ലാസ് ഫൈബർ ഷീറ്റ്. ഇത് 300 GSM ആണ്. ഇത് ഇത്രയും എന്ന് വെച്ച് കഴിഞ്ഞാൽ റെസിൻ, കൊബാൾട്ട്, കാത്തലിറ്റിക്ക്, പിന്നെ ഒരു ബ്രഷും കൂടെ അവർ തന്നായിരുന്നു 2 ഇഞ്ചിൻ്റെ. അപ്പോൾ 2 ഇഞ്ചിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ട് ഞാനത് മാറ്റിയിട്ടേക്കാണ്. പിന്നെ വീട്ടിൽ കിടന്നൊരു പഴയ ബ്രഷ് എടുത്തു. പിന്നെ ഗ്ലാസ് ഫൈബർ ഷീറ്റ്, ഇത് 1 കിലോയാണ് ഷീറ്റ്. അപ്പം ഇത്രയും 5 സാധനം കൂടി വാങ്ങിച്ചപ്പോൾ എനിക്കായ ബില്ലെന്ന് പറയുന്നത് 519 രൂപയാണ് വിത്ത് GST. ഓക്കെ, ഇന്നാണ് വാങ്ങിച്ചത്. ഫോക്കസ് ആകൂ. ഓക്കെ, ദേവി കെമിക്കൽസ് മുട്ടത്തറയുള്ള സ്ഥലത്തു നിന്നാണ് വാങ്ങിച്ചത്. ഇവർക്ക് കൊല്ലത്തും ഉണ്ട്. ഇതിൻ്റെ ആവശ്യമുള്ള ആൾക്കാർക്ക് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതിൻ്റെ നമ്പർ എടുത്തു വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യങ്ങൾ യൂസ് ചെയ്ത്. ഇതിന് മാത്രമല്ല, ഈ ബൈക്ക് അതുപോലുള്ള സാധനങ്ങൾ, അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ബമ്പർ, ഫൈബർ സാധനങ്ങൾ വീട്ടിൽ എന്തെങ്കിലും ആവശ്യമാണ് നമുക്ക് മോൾഡ് ചെയ്യുക എന്നുള്ളത്, അങ്ങനെ കുറേ ആവശ്യങ്ങളുണ്ട്. നിങ്ങൾക്ക് യൂട്യൂബിൽ തപ്പിക്കഴിഞ്ഞാൽ തന്നെ ആവശ്യമുള്ള കാര്യങ്ങൾ കിട്ടും. ഓക്കെ, റെസ്റ്റ് ഹോൾ റിപ്പയർ ചെയ്യുന്നത് ഇത് വെച്ച് നമുക്ക് എന്ത് വേണോ ചെയ്യാം. ലൈക്ക് നമുക്ക് കാറിൻ്റെ ബമ്പർ ലിപ്പ് വരെ നമുക്കിത് വെച്ച് മേക്ക് ചെയ്യാൻ പറ്റും. ഐഡിയ ഉണ്ട്, ചെയ്താൽ കൊള്ളാവോ എന്നുള്ളത് നോക്കട്ടെ. എന്തായാലും ഫസ്റ്റ് ഒരു എക്സ്പെരിമെൻ്റ് ആണ്. ആദ്യമായിട്ടാണ് ഇതിനെപ്പറ്റി വലുതായിട്ട് കേൾക്കുന്നതും ചെയ്യാൻ പോകുന്നതും. ഓക്കെ, അപ്പം നമുക്ക് നമ്മുടെ വർക്കിലോട്ട് പോവാം. വർക്കിലോട്ട് പോകുന്നതിന് മുന്നേ നമുക്കിത് ഈ സാധനം കട്ട് ചെയ്ത് വെക്കണം. നമ്മളിപ്പം ഇത് മിക്സ് ചെയ്ത് വെക്കുന്നതിന് മുന്നേ നമുക്ക് ആവശ്യത്തിനുള്ള അനുസരിച്ച് ഈ ഗ്ലാസ് ഫൈബർ ഷീറ്റ് അല്ലെങ്കിൽ ഇത് കട്ട് ചെയ്ത് ഓരോ അളവിനുള്ള എടുത്ത് വെച്ചണം, 2 സൈഡും ഉള്ളത്. എന്നിട്ട് മാത്രമേ മിക്സിങ് സ്റ്റാർട്ട് ചെയ്ത് ഹാർഡനറും ഫില്ല് ചെയ്ത്
ഒഴിച്ച് വയ്ക്കാവല്ല, ഗ്ലൂ അപ്ലൈ ചെയ്യാവൂ. ഓക്കെ. പിന്നെ ഈ ബ്രഷ് ഒക്കെ ക്ലീൻ ആക്കാനായിട്ട് അസറ്റോൺ യൂസ് ചെയ്യണമെന്നാണ് അവർ പറഞ്ഞത്. അപ്പം ഗൂഗിളൊക്കെ നോക്കിയപ്പോഴത്തേക്കും, അല്ലെങ്കിൽ യൂട്യൂബൊക്കെ നോക്കിയപ്പോഴത്തേക്കും ഷാമ്പൂ വാട്ടർ യൂസ് ചെയ്താൽ മതി എന്നാണ് പറഞ്ഞത്. ഞാൻ അസറ്റോൺ വാങ്ങിക്കാൻ ഞാൻ വിട്ടു, സത്യം പറഞ്ഞാൽ. നാട്ടിൽ ഇവിടെ കിട്ടുമെന്ന് പറഞ്ഞിട്ടാണ് വന്നത്. ഇവിടെ വന്നപ്പോഴത്തേക്കും ഇവിടെ കിട്ടിയില്ല. വീട്ടിലുണ്ടായിരുന്നത് വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു ഓൾറെഡി ഞാൻ. അത് തീർന്നു പോവുകയും ചെയ്തു. അത് വേറെ എന്തൊരു കാര്യത്തിൻ്റെ യൂസ് ചെയ്ത് അതും തീർന്നു പോയി. അപ്പം ഷാമ്പൂ വാട്ടർ വെച്ച് വേണം അതിനിപ്പം കഴുകിയെടുക്കാനായിട്ട്. പിന്നെ ബ്രഷ് ഒരു 2 എണ്ണമെങ്കിലും വാങ്ങിച്ച് വെച്ചേക്കുക, കാരണം ഇത് പെട്ടെന്ന് കട്ടിയായി പോകും. ഓക്കെ. അപ്പം അസറ്റോണിൽ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ അത് കുറച്ച് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഷാമ്പൂ വാട്ടറിൽ യൂസ് ചെയ്തൊന്ന് ഡ്രൈ ആക്കി എടുത്തതിന് ശേഷം വേണം വീണ്ടും നെക്സ്റ്റിലോട്ട് പോകാം, കാരണം നമുക്ക് 2 സ്ഥലത്ത് കിടപ്പുണ്ടല്ലോ ഹോള്. അപ്പം നമുക്ക് ഇനി ഗ്ലാസ് ഫൈബർ ഷീറ്റ് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതെങ്ങനെ മിക്സ് ചെയ്യും, അതേപോലെ എങ്ങനെ വണ്ടിയിൽ അപ്ലൈ ചെയ്യും എന്നുള്ളത് കാണിച്ചു തരാം. ഞാൻ പറയുന്നു, ഇതിൻ്റെ ഫസ്റ്റ് എക്സ്പെരിമെൻ്റ് ആണ് ഈ ഒരു ഗ്ലാസ് ഫൈബർ ഷീറ്റ് വെച്ചിട്ടുള്ളത്. അപ്പം ഞാൻ ചെയ്യുന്നത് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കൊള്ളണമെന്നില്ല. മിക്സിംഗ് റേഷ്യോ ഒക്കെ ഞാൻ പറഞ്ഞത് രൂപം വെച്ചിട്ട് മാത്രമാണ് ഞാൻ പറഞ്ഞത്. കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗൂഗിളിൽ നോക്കാം, അല്ലെങ്കിൽ യൂട്യൂബിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ആൾക്കാർ, ഫോറിനേഴ്സ് ആയിക്കോട്ടെ, മലയാളീസ് ആയിക്കോട്ടെ, ഇഷ്ടംപോലെ ആൾക്കാർ ഇതിനെപ്പറ്റിയുള്ള വീഡിയോസ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് എവിടെ നിന്നാണ് വാങ്ങിക്കുന്നത് എന്നുള്ളത് ഞാൻ നേരത്തെ ആ ഒരു ഇത് കാണിച്ചു തന്നായിരുന്നു. ദേവി കെമിക്കൽസ് എന്ന് പറഞ്ഞൊരു ഷോപ്പിൽ നിന്ന് എടുത്തത്. ഇതുപോലെ പല ടീംസും ഇത് കൊടുക്കുന്നുണ്ട്, ഹോൾസെയിലായും റീറ്റെയിലായും. ഞാനിപ്പോൾ ഹോൾസെയിലായിട്ടുള്ളൊരു വലിയ ഷോപ്പിൽ നിന്ന് റീറ്റെയിലിൻ്റെ ഒരു ഇതിന് വാങ്ങിച്ചതാണ്. അപ്പം റീറ്റെയിൽ മീൻസ് ഹോൾസെയിലിൽ നിന്ന് അവർ ജസ്റ്റ് ഒരു പീസ് എടുത്തുണ്ട്. അപ്പോൾ അതുകൊണ്ട് വലിയ എമൗണ്ട് എനിക്കായിട്ടില്ല. ഓക്കെ. അപ്പം ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് നമ്മുടെ പണിയിലോട്ട് പോവാം. ഇപ്പോൾ ഫസ്റ്റ് പാച്ചിന് ആവശ്യമുള്ള ഫൈബർ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ. ഇനി നമുക്ക് മിക്സിങ്ങിലോട്ട് കിടക്കാം. ഞാനിവിടെ മിക്സ് ചെയ്യാനായിട്ടൊരു പാത്രം എടുത്തിട്ടുണ്ട്. ആ പാത്രത്തിന് 2 സ്പൂൺ എടുത്തിട്ടുണ്ട്. അത് സത്യം പറഞ്ഞാൽ സൂപ്പ് കുടിക്കുന്നൊരു ബൗളും അതിൻ്റെ ഒരു സ്പൂണുമാണ്. അപ്പോൾ ഈ സ്പൂണിലേക്ക് ആവശ്യാനുസരണം ഞാനിപ്പോൾ എൻ്റെ ഒരു മനക്കണക്ക് വെച്ചിട്ടാണ് ചെയ്യുന്നത്. എത്രത്തോളം സക്സസ് ആവുമെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും സക്സസ് ആക്കാനായിട്ട് ഞാൻ ശ്രമിക്കും. ഓക്കെ. ആദ്യം നമുക്ക് റെസിൻ എടുക്കാം. റെസിൻ നമുക്ക് ഇതിനകത്തൊരു 5 സ്പൂണെങ്കിലും, 5 or 4 സ്പൂണ് നോക്കട്ടെ, എന്തായാലും ഒഴിച്ചു നോക്കുമ്പോൾ അറിയാം. 1, 2, 3, 4. ഓക്കെ. ഞാനിപ്പോൾ അതൊരു 4 സ്പൂണ്, 4 മതിയാകുമോ? 5 സ്പൂൺ തന്നെ എടുക്കാം. അപ്പം 5ാമത്തെ സ്പൂൺ. ഓക്കെ. അത് ഫുള്ള് വീഴട്ടെ. അപ്പം അതിന് മുന്നേ നമുക്ക് ഇതിൻ്റെ അടപ്പൊന്ന് തുടച്ചിട്ട് നമുക്ക് റെസിൻ തിരിച്ചങ്ങ് ലോക്ക് ചെയ്ത് വയ്ക്കാം. ഓക്കെ. എയർ ടൈറ്റ് ആയിട്ട് വെക്കണമെന്നാണ് അവർ പറഞ്ഞത്. എയർ ടൈറ്റ് ആയിട്ട് തന്നെ വയ്ക്കാം. ഓക്കെ. അതങ്ങോട്ട് പോട്ടെ. ഇനി എടുത്ത് നമുക്ക് കൊബാൾട്ട്. ഇപ്പോൾ സ്പൂണിനുണ്ടായിരുന്ന മാക്സിമം പോയിട്ടുണ്ട്. അടുത്ത് കൊബാൾട്ട് ഞാനിപ്പം ഈ സ്പൂണിന് ഒരു പകുതി സ്പൂണേ എടുക്കുന്നുള്ളൂ. ഓക്കെ. ഈ സ്പൂണിൻ്റെ കണക്കിന് അപ്പോൾ നമ്മൾ 5 ഈ വലിയ സ്പൂണിന് ഒഴിച്ച് തന്നെ ഇതിൻ്റെ ഒരു പകുതി കൊബാൾട്ട് ഞാനതിന് ഒഴിക്കുന്നുള്ളൂ. ഓക്കെ. ഹാഫായി അതൊഴിക്കുന്നു. ഓക്കെ. ഒരു ബ്ലൂ കളർ, ബ്ലൂ അല്ല, വയലറ്റ് എന്നാണെങ്കിൽ പറയാം, വയലറ്റ് ഓർ പർപ്പിൾ, എന്ത് കളറായിട്ടുണ്ട്, നമുക്ക് നമ്മുടെ കാര്യം നടന്നാൽ മതിയല്ലോ. ഓക്കെ. ഇനി അതും ഒന്ന് കൊബാൾട്ട് ഒന്ന് എയർ ടൈറ്റിൽ അടച്ച് വയ്ക്കുക. ഓക്കെ. കാറ്റലറ്റിക് അല്ലെങ്കിൽ ഹാർണർ ഇപ്പോഴും യൂസ് ചെയ്യുന്നില്ല. അത് നമുക്ക് ഇതിനി നല്ലപോലെ ഡൈല്യൂട്ട് ചെയ്യണം. ഓക്കെ. ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം നമുക്ക് വേണ്ട ആവശ്യത്തിന് ഇതിൻ്റെ ഒരു ഹാഫ്, ഇത് നമ്മുടെ സ്പ്രേ ക്യാനിൻ്റെ ക്യാപ്പാണ്, അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് പകുതി ഇതിൻ്റെ പകുതി ഒഴിച്ചതിന് ശേഷം
നമ്മൾ വെട്ടി വെച്ചിരുന്ന നമ്മുടെ എന്താണ് ഫൈബർ ഗ്ലാസും ആയിട്ട് കാറിൻ്റെ അടുത്തോട്ട് പോയി ഹാർഡ്നർ ഒരു 5 ഡ്രോപ്പ് ഇതിലൊഴിച്ചതിന് ശേഷമാണ് ഒന്നും കൂടെ ഡൈല്യൂട്ട് ചെയ്ത് നമുക്ക് ഈ ബ്രഷ് വെച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ ബ്രഷ് വെച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളതും ഞാൻ കാണിച്ചു തരാം. ഓക്കെ, നമുക്കിനി ഇത് ഒന്ന് ഡൈല്യൂട്ട് ചെയ്യാം. സ്പൂണൊന്ന് തുടച്ച് ഞാൻ മാറ്റുവാണേ, എല്ലാം ചിലപ്പോൾ കട്ടിയായി പോയാലോ അറിയത്തില്ല, അതുകൊണ്ട് ആദ്യമായിട്ട് ചെയ്യുന്നതുകൊണ്ട് വലിയ ധാരണയില്ല ഇതിനെപ്പറ്റി. ഓക്കെ, സ്പൂണ് നമ്മൾ തുടച്ച് മാറ്റി. ഇതിൻ്റെ ആവശ്യം ഇനിയും വരും, കാരണം വർക്ക് അധികം ഉണ്ടല്ലോ, ഹോൾ അങ്ങനത്തെ ആണല്ലോ. നമുക്കിനി ഇത് ഡൈല്യൂട്ട് ചെയ്യാം. ഡൈല്യൂട്ട് ചെയ്യാനൊന്നുമില്ല, എല്ലാവർക്കും അറിയാവുന്നതുപോലെ കറക്കുക. രണ്ട് മിനിറ്റ് നേരമെങ്കിലും മിക്സ് ചെയ്യണം കേട്ടോ, കണ്ടിന്യൂസ് ആയിട്ട് നിർത്താതെ തന്നെ. പല പല രീതിയിൽ നമ്മുടെ കൈ കഴയ്ക്കാത്ത രീതിയിൽ അല്ലെങ്കിൽ കൈക്ക് പെയിൻ ഇല്ലാത്ത രീതിയിൽ നമുക്കിഷ്ടമുള്ള ഡയറക്ഷനിൽ ഒന്ന് ഡൈല്യൂട്ട് ചെയ്യണം. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, 2 മിനിറ്റ് കഴിഞ്ഞു. അപ്പം ഇതാണ് മിക്സാക്കി വന്നപ്പോൾ ഉള്ളൊരു സംഭവം. നല്ലപോലെ ഡൈല്യൂട്ട് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് ഈ ഒരു കുഞ്ഞു ബൗളിലേക്ക്, ക്യാപ്പിലേക്ക് ഒഴിക്കാം. പകുതി ഒഴിക്കുന്നേ ഉള്ളൂ കേട്ടോ ഞാൻ. ഓക്കെ, ഹാഫ് ഒഴിച്ചു. വേസ്റ്റ് തുണി എന്തെങ്കിലും വാങ്ങിച്ച് വെച്ചേക്കണം ഇങ്ങനെയുള്ള വർക്കുകൾ ചെയ്യുന്ന സമയത്ത്. അത്യാവശ്യം വിചിത്രം കാണിക്കാൻ നിൽക്കരുത്. 1 കിലോയ്ക്കൊക്കെ എനിക്ക് തോന്നുന്നു 50 രൂപയ്ക്ക് താഴെ എന്തോ വില വരുന്നുള്ളൂ. ഒന്ന് വാങ്ങിച്ച് വയ്ക്കുക. 1 കിലോയോ 1/2 കിലോയോ വാങ്ങിച്ച് വെച്ചിരിക്കുക. ഒരു കവർ കിട്ടും, ഹാർഡ്വെയർ ഷോപ്പിലൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പോൾ എന്ത് ഇതിനകത്താണ് ഒഴിച്ച് വെച്ചിരിക്കുന്നത്. ബ്ലാക്ക് ആയിട്ട് നിങ്ങൾക്ക് വലുതായിട്ട് കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ ഇതിനകത്തേക്ക് ഇനി കാറിൻ്റെ അടുത്ത് പോയിട്ട് നമുക്ക് എന്താണ് അതിൻ്റെ ഹാർഡ്നർ യൂസ് ചെയ്ത് നമുക്ക് നമ്മുടെ കലാപരിപാടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ഇതിനകത്ത് നമ്മുടെ കാറ്റലറ്റിക് അല്ലെങ്കിൽ എന്താണ് ഹാർഡ്നർ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് എന്ന് വെച്ചാൽ ചെറിയ തുള്ളിയായിട്ട്. ഓക്കെ, മതി. ഒരു 5 തുള്ളിയോളം, 5 തുള്ളി കൂടുതൽ വീണ് കേട്ടോ. അപ്പോൾ ഇനി അത് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനിയിപ്പോൾ ബ്രഷ് വെച്ച് തന്നെ മിക്സ് ചെയ്യണം. ഓക്കെ, ഞാൻ കാരണം മിക്സ് ചെയ്യുന്ന സാധനം എടുത്തില്ല, ബ്രഷ് വെച്ച് തന്നെ മിക്സ് ചെയ്തെടുക്കാം. കാണാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്ന കേട്ടോ. ഒരു 10 സെക്കൻഡ് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഗ്ലൂ ഒന്ന് ഇതിലോട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്യണം. നമ്മളുടെ അടുത്ത ഗ്ലൂ ഇത്ര പോരാ കേട്ടോ. ഞാൻ അതിനകത്ത് 5 സ്പൂൺ എടുത്തിരുന്നത്. ഇപ്പം തന്നെ അതിൽ അപ്ലൈ ചെയ്തപ്പം തീർന്നു. അപ്പോൾ നമ്മൾ എടുക്കുമ്പോൾ കൂടുതൽ എടുക്കാം. ഇത് കട്ടിയായി. സംഭവം ഗ്ലൂ കട്ടിയായി കേട്ടോ. ഗ്ലൂ കട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാർഡ്നർ ഒഴിച്ചത് കൂടിപ്പോയി. അത് നല്ല ജെല്ലിട്ടായിപ്പോയി. അപ്പോൾ നമുക്കിനി മറ്റേലോട്ട് എടുക്കാം. ബ്രഷ് ഹാർഡാവാതെ ഒന്ന് ശ്രദ്ധിക്കണം. ബ്രഷ് ഹാർഡായാൽ പോയി. അപ്പം ഫസ്റ്റ് ടൈം വേണ്ടായിരിക്കാം. അപ്പം ഞാൻ കലക്കി ആദ്യം കൊണ്ടുവന്നതിനകത്തേക്ക് മിക്സ് ചെയ്യണം കേട്ടോ ഹാർഡ്നർ. ബ്രഷ് നൈസായിട്ട് കട്ട് ചെയ്യാം കേട്ടോ. സാരമില്ല.
രണ്ടാമത്തെ ലെയർ ഒന്ന് മണ്ടയിൽ അടിച്ച് വയ്ക്കുക. എന്നിട്ട് ഗ്ലൂ കട്ട് ചെയ്യാവുന്നതിന് മുന്നേ തന്നെ ഇതിലേക്ക് അടിച്ച് കൊടുക്കുക. കട്ടിയായി. അപ്പം ഞാൻ യൂസ് ചെയ്ത ഹാർഡ്നർ കട്ട് ചെയ്യാവുന്ന സാധനമാണ്. അപ്പോൾ ഇനി ഇത് ഒന്നേന്ന് കലക്കാൻ നിൽക്കണം. കണ്ടോ, നല്ല ജെൽ ടൈപ്പായിട്ട് കട്ട് ചെയ്ത്. ഇനി നമുക്ക് ബ്രഷിൽ യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് ഞാൻ ഓടിപ്പോയി ബ്രഷ് ഒന്ന് കഴുകിയെടുക്കട്ടെ, അതിനുശേഷം നമുക്കിത് സെറ്റാക്കാം. അപ്പോൾ നൈസായിട്ട് എക്സ്പെരിമെൻ്റ് ഒരു പണി കിട്ടി. ഞാൻ ഹാർഡ്നർ യൂസ് ചെയ്ത് കൂടിപ്പോയി. അപ്പം 5 തുള്ളിക്ക് പകരം ഒഴിച്ചപ്പോൾ 10 തുള്ളി എന്താണ് ആയത്. അപ്പം അത് ക്വിക്കായിട്ട് തന്നെ ഹാർഡാവുന്നുണ്ട് കേട്ടോ സംഭവം. എനിക്കതിനെപ്പറ്റി അറിയത്തില്ലായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ നെക്സ്റ്റ് ടൈം സൂക്ഷിച്ച് ചെയ്യണം. എന്തായാലും കുറച്ചൊക്കെ കയ്യിൽ നിന്ന് പൊള്ളും വെച്ചാൽ നഷ്ടമാകും. അപ്പം ബ്രഷ് എന്തായാലും പോയി, ആ ബ്രഷിന് യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പം അസെറ്റോൺ മസ്റ്റാണ്. അപ്പം അത് തേഞ്ഞു. അപ്പം ഞാൻ ഇനി ബ്രഷ് യൂസ് ചെയ്യുന്നില്ല. ബ്രഷിന് പകരം പുട്ടി മിക്സ് ചെയ്യുന്നൊരു ബോർഡിൻ്റെ പീസ് ഞാൻ ഇവിടെ ഉണ്ടായിരുന്ന കട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ പ്ലാസ്റ്റിക്കാണ്. ഇനി ഇത് വെച്ച് ചെയ്യുമ്പോഴെങ്ങനെയാണെന്ന് അറിയത്തില്ല. എല്ലാം ഒരു പരീക്ഷണം മാത്രം, എല്ലാം ഒരു എക്സ്പെരിമെൻ്റ് ആണ് കേട്ടോ. അപ്പം നമുക്കിനി നേരത്തെ ചെയ്തതുപോലെ മിക്സ് ചെയ്യാം. അപ്പം ഞാൻ ഇപ്രാവശ്യം ഒരല്പം റെസിനും കൊബാൾട്ടും ഒരല്പം ക്വാണ്ടിറ്റി തന്നെ എടുക്കുവാണ്. ഹാർഡ്നർ മാത്രം ചെറുതായിട്ട് ചെയ്യാം, അല്ലാതെ നടക്കൂല. അപ്പോൾ ഇതാണ് നേരത്തെ അതിനകത്ത് നിന്ന് ഹാർഡ് എടുത്തിട്ട സാധനം. നേരത്തെ ജെല്ലായിരുന്നു, അതിപ്പം നല്ല കട്ടിയായി കേട്ടോ. ഇത് അനങ്ങണില്ല. അപ്പം കൈ ഗ്ലൗസ് ഇട്ടു. നേരത്തെ ഗ്ലൗസ് ഇട്ടില്ലായിരുന്നു. അപ്പോൾ ഈ സാധനം ചൂടാവുന്നുണ്ടായിരുന്നു. അപ്പം നോർമൽ ഹാൻഡ് വാഷിൽ കഴുകി നോക്കി, പോയില്ല. സോപ്പിൽ കഴുകി നോക്കി, പോയില്ല. അവസാനം സർഫെക്സിൽ വാരി പൊത്തി നല്ലൊരു റബ്ബ് ചെയ്ത് കഴുകിയപ്പോഴാണ് ഓക്കെ ആയത്. അപ്പം ഇത് ചെയ്യുന്ന സമയത്ത് അസെറ്റോൺ മസ്റ്റാണ്. ഓക്കെ, അപ്പോൾ നമുക്കിനി ബാക്കിയുള്ളതിനോടും ചെയ്യാം. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്ത ഭാഗം നല്ല ഹാർഡായിട്ടുണ്ട്. ഉണ്ടോ, തള്ളിയിട്ടൊന്നോത്തോട്ട് കയറി പോകണില്ല. നേരത്തെ ഇവിടെ ഹോളായിരുന്നു. ഓക്കെ, അപ്പോൾ ഇവിടെ ഇനി ഒന്നും കൂടെ ഒന്ന് ബ്രഷിന് ടച്ച് തരണം. ഇനി ബ്രഷ് വാങ്ങിക്കണം.
അല്ല, ബ്രഷ് വാങ്ങിച്ചോർന്ന് ഇരിപ്പുണ്ട്, അത് വെച്ച് തന്നെ ചെയ്യാം. അതിൻ്റെ കൂടെ വാങ്ങിച്ചൊരു ബ്രഷ് ഇരിപ്പുണ്ട്. ഒരു ബ്രഷ് പോയി. അതിനുശേഷം ഞാൻ യൂസ് ചെയ്ത് പ്ലാസ്റ്റിക് വെച്ചാണ്. കാരണം ബ്രഷ് വെച്ച് മുതലാക്കണമെന്നുണ്ടെങ്കിൽ അസെറ്റം വേണം. പിന്നെ ഇതിൽ കുറച്ച് ഭാഗങ്ങൾ വീണ് കിടന്നായിരുന്നു. ഇത് വെച്ച് തന്നെ ഇങ്ങനെ കുത്തി എടുത്തപ്പോഴത്തേക്കും വീലാർച്ചിലുണ്ടായിരുന്നു, അതൊക്കെ പോയി കിട്ടി കേട്ടോ. ഇനി അത് ഒന്നുകൂടെ നീറ്റാക്കണം. നല്ലതായിട്ട് നീറ്റാക്കുന്നില്ല, കാരണം ബമ്പർ കയറി വരുമ്പോഴത്തേക്കും മറയുന്ന ഭാഗമാണ്. ഓക്കെ, അപ്പോൾ ഇനി ഈ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്ത് ഒന്ന് പേപ്പറിട്ട് സാൻഡ് ചെയ്ത് അതിന് മുന്നേ ഒന്നുകൂടി നമ്മുടെ ഗ്ലൂ അല്ലെങ്കിൽ ഹാർഡനർ അപ്ലൈ ചെയ്ത് ഒന്നുകൂടി ലെവലാക്കി എടുത്ത് ഈ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം തോന്നുന്നത് സാൻഡ് ചെയ്താൽ പോകുമെന്ന് അറിയത്തില്ല. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ പേപ്പർ നൈഫ് കട്ടർ എന്തെങ്കിലും വെച്ച് പേപ്പർ കട്ടറിനെ കട്ടാവുന്ന അറിയത്തില്ല. കാരണം നല്ലപോലെ ഹാർഡായി സാധനം. കണ്ടോ, ഇതിപ്പോൾ ഇങ്ങനെ ഇരിക്കുക സംഭവം. കണ്ടോ, വളഞ്ഞിട്ടൊന്നും വളയില്ല, ചെറിയൊരു തോതിൽ പോകത്തില്ല. അതിപ്പം കട്ടറിൽ തന്നെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, ഇത് ഈ ഒരു സൈഡ് ഇപ്പം നമ്മൾ ഹോള് ലെവലാക്കി എടുത്തിട്ട് ഇനി ഇതിൻ്റെ മേലെ പുട്ടിയും കാര്യങ്ങളൊക്കെ അടിച്ച് ലെവലാക്കി എടുക്കണം. അതുപോലെ തന്നെ ഈ സ്ഥലം ഓക്കെ വരുന്നുണ്ട്. ഇപ്പം ചെയ്ത് തീർത്തതേ ഉള്ളൂ. അപ്പം അതൊന്ന് കട്ട് ചെയ്യാൻ വരാനുണ്ട്. ഇവിടെയും അതുപോലെ തന്നെ പേപ്പറിട്ട് പിടിച്ച് ലെവലാക്കി പുട്ടിയടിച്ച് പ്രൈമറും പെയിൻ്റൊക്കെ അടിച്ച് വേണം സെറ്റാക്കി എടുക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ അത് ഹാർഡാവട്ടെ. അപ്പോൾ എന്തായാലും ഞാൻ ഇന്ന് ചെയ്യുന്നില്ല, 24 മണിക്കൂർ റെസ്റ്റ് എടുക്കട്ടെ. നാളെ ചെയ്യാം ബാക്കി പ്രൈമറിങ്ങും അതുപോലെ തന്നെ സാൻഡിയും കാര്യങ്ങളൊക്കെ. ഗ്ലാസ് ഫൈബർ ഷീറ്റ് ഒട്ടിച്ചത് സാൻഡ് ചെയ്ത് ലെവലാക്കി എടുത്തിട്ടുണ്ട്. ലെവലാക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോപ്പർ ലെവലൊന്നും ആയിട്ടില്ല. അത് വെയിറ്റ് ചെയ്തിൻ്റെ സാൻഡ് പേപ്പറാണ് കേട്ടോ യൂസ് ചെയ്തത്. മിഷൻ സാൻഡർ ആണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആവാം. ഞാനിപ്പോൾ എൻ്റെ കൈയുടെ പ്രഷർ വെച്ചിട്ട് വെളിയിലിട്ട് കാണുന്ന ഭാഗം അല്ലാത്തതുകൊണ്ട് വലിയ രീതിയിൽ ഞാൻ സാൻഡ് ചെയ്തില്ല. ചെറുതായിട്ടൊന്ന് ലൈറ്റ് സാൻഡ് ചെയ്ത് ഈ ഭാഗം ഒന്ന് ലെവലാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ പുട്ടി അപ്ലൈ ചെയ്യണം. അതുപോലെ തന്നെ അപ്പുറത്തെ വശവും ഈ ഭാഗവും സാൻഡ് പേപ്പർ വെച്ച് സാൻഡ് ചെയ്ത് ലെവലാക്കി എടുത്തിട്ടുണ്ട് 80 ഗ്രിഡിൻ്റെ. അപ്പോൾ ഇനി ഇവിടെ ക്ലീൻ ആക്കിയതിന് ശേഷം സ്പിരിറ്റ് എന്തെങ്കിലും വെച്ച് ക്ലീൻ ആക്കി എടുത്തതിന് ശേഷം നമുക്ക് പുട്ടി അപ്ലൈ ചെയ്യണം. ബോഡി ഫില്ലർ അപ്ലൈ ചെയ്യണം. ബോഡി ഫില്ലർ അപ്ലൈ ചെയ്യാനായിട്ട് ഒരു ബോഡി ഫില്ലർ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ഹാർഡ്നർ അക്കായുടെ ബോഡി ഫില്ലറാണ് കേട്ടോ. പിന്നെ ബോഡി ഫില്ലർ ഇതിനകത്ത് നിന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ടൊരു പുട്ടി അടിക്കുന്നൊരു സാധനം. അതുപോലെ തന്നെ പുട്ടി മിക്സ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ബോഡി ഫില്ലർ മിക്സ് ചെയ്യാനായിട്ട് അതിൻ്റെ എൻ്റെ പേരൊന്നും എനിക്ക് അറിയത്തില്ല, അറിയാമെന്നുള്ളൊരു കമൻറ്റ് ബോക്സ് ഇടുക. ഓക്കെ, നമുക്ക് ഓപ്പൺ ആക്കാം. യൂസ് ചെയ്തതാണ് കേട്ടോ, യൂസ് ചെയ്തതാണെന്ന് പറഞ്ഞൊക്കെ പോയി. ഇതിനകത്ത് വെച്ച് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് വേണം ചെളിയിലേക്ക് എടുക്കാനായിട്ട്. ഇത് എയർ ടൈറ്റ് ആയിട്ട് തന്നെ അടച്ചു വെക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് ഹാർഡായിട്ട്. ഓക്കെ, നമ്മളിപ്പോൾ ഫുൾ എടുക്കുന്നില്ല. ഹാർഡ്നർ യൂസ് ചെയ്യാം. ഈ ഹാർഡ്നർ യൂസ് ചെയ്യുന്നത് നമ്മൾ നേരത്തെ യൂസ് ചെയ്ത കണക്ക് കൂടിപ്പോയി കഴിഞ്ഞാൽ ഈ സാധനം പെട്ടെന്ന് കട്ട് ചെയ്യപ്പോൾ, അതുകൊണ്ട് കുറേശ്ശെ മാത്രം, ലേശം മാത്രം എടുക്കുക. ഈ ഒരു ക്വാണ്ടിറ്റി മതിയാവും, ധാരാളം. ഇത് ഓക്കെ, ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്യുക. ഇനി നമുക്കിത് മിക്സ് ചെയ്യണം. എനിക്ക് തോന്നുന്നു മിക്സ് ചെയ്യാൻ എളുപ്പം ഇതായിരിക്കും. ഓക്കെ, മിക്സ് ചെയ്തെടുത്തു. ഇനി നമുക്കിത് നമ്മുടെ ഗ്ലാസ് ഫൈബറിലോട്ട് അപ്ലൈ ചെയ്യാം.